അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഖുർആൻ പഠനം 702, സൂറത്തുൽ ഉഖ്മാൻ 6 മുതൽ 9 കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن الناس من يشتري لهو الحديث ليضل عن سبيل الله بغير علم ويتخذها هزوا أولئك لهم عذاب مهين. وإذا تتلى عليه آياتنا ولى مستكبرا كأن لم يسمعها كأن في أذنيه وقرا فبشره بعذاب أليم. إن الذين آمنوا وعملوا الصالحات لهم جنات النعيم خالدين فيها وعد الله حقا وهو العزيز الحكيم. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ومن الناس ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് മൻ ചിലർ, യസ്തരി അവർ വിലക്ക് വാങ്ങുന്നു, ലഹുവൽ ഹദീസി വിനോദ വാർത്തകളെ, ലിയുളില്ലാൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ യാതൊരറിവുമില്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളയാൻ വേണ്ടി, വയത്തഹ ഹുസുവ അതിനെ പരിഹാസ്യമാക്കി തീർക്കുവാൻ വേണ്ടിയും, ഉലായിക്ക അക്കൂട്ടർ ലഹും അദാബും മുഹീൻ അവർക്ക് അപമാനകരമായ ശിക്ഷ ഉണ്ട്. വൈദാ തുത്തില അലൈഹി ആയാത്തുന, അത്തരം ഒരാൾക്ക് നമ്മുടെ വചനങ്ങൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ, വല്ലാ മുസ്തക്ബിറൻ അവൻ പിന്തിരിഞ്ഞ് പോകുന്നത് അഹങ്കരിച്ചുകൊണ്ട് പിന്തിരിയുന്നതാണ്. കല്ലം യസ്മഹ ആ സൂക്തങ്ങൾ ആ ദൃഷ്ടാന്തങ്ങൾ അവൻ ആ വചനങ്ങൾ അവൻ കേൾക്കാത്തതുപോലെ, കന്നഫി ഉദുനൈഹി വഖറ അവന്റെ ഇരു കാതുകളിലും അടപ്പുള്ളതുപോലെ മൂടിയുള്ളതുപോലെ അവൻ പിന്തിരിഞ്ഞു പോകുന്നതാണ്. ഫബശ്ശിർഹു അതിനാൽ അയാൾക്ക് അങ്ങനെ പിന്തിരിഞ്ഞു പോകുന്ന ആൾക്ക് തങ്ങൾ സന്തോഷവാർത്ത അറിയിക്കുക, വ്യാദാബിൻ അലിയും വേദനയേറിയ ശിക്ഷയെ സംബന്ധിച്ച്. ഇന്നല്ലദീൻ ആമനു അമിലു സാലിഹാത്തി, തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ, ലഹും ജന്നാത്തുൻ നഈം അവർക്ക് സുഖാനുഭൂതിയുടെ സ്വർഗത്തോപ്പുകളുണ്ട്, ഖാലിദീന ഫീഹ അതിലവർ നിത്യവാസികളായിരിക്കും, വഅദല്ലാഹി ഹഖ ഇത് അള്ളാഹുവിന്റെ സത്യവാഗ്ദാനമാണ്, വഹുവൽ അസീസുൽ ഹക്കീം അവൻ പ്രതാപിയും യുക്തിമാനും തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു നിർത്തിയത് ഉലായിക അലാ ഹുദൻ മിർ റബ്ബിഹിം വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് പാരത്രിക ജീവിതം സത്യമാണ് എന്ന് വിശ്വസിച്ച് കൃത്യമായി നിസ്കരിച്ചും അതേപോലെ തന്നെ സക്കാത്ത് കൊടുത്തുമൊക്കെ കഴിഞ്ഞുകൂട്ടുന്ന അല്ലാഹുവിന്റെ ഗ്രന്ഥത്തിന്റെ ശരിയായ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ, അവർ വിജയിച്ചവരും അതേപോലെ തന്നെ സന്മാർഗത്തിലുമാണ് എന്ന് പറഞ്ഞതിനു ശേഷം, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള അഥവാ വിജയികളുടെ കാര്യം പറഞ്ഞ ഉടനെ തന്നെ ഖുർആന്റെ ശൈലി അനുസരിച്ച് പരാജയപ്പെട്ടവരുടെ കാര്യം പറയുകയാണ്. അതാണ് ഇബ്നു കസീർ തന്റെ തഫ്സീറിലൂടെ വിശദീകരിച്ചത്. ഹാലസ്വഅദായി വിജയികളുടെ കാര്യം അല്ലാഹു പറഞ്ഞപ്പോൾ, അര വിജയികൾ അള്ളാഹുവിന്റെ ഗ്രന്ഥം കൊണ്ട് ഖുർആൻ കൊണ്ട് സന്മാർഗം സിദ്ധിക്കുകയും അത് ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് ഉപകാരം ലഭിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്. ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു പുണ്യമാണ്. അത് മുഖേന മനുഷ്യന് വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാകും. ഖുർആൻ തന്നെ പലയിടത്തും അത് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായി സൂറത്തു സുമറിന്റെ 23-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞില്ലേ, അല്ലാഹു നസ്സല അഹ്സന ഹദീസ് കിതാബ മുതശാബിഹ മസാനിയ തഖശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ഷൗന റബ്ബഹും ഫുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാഹ് ദാലിക ഹുദല്ലാഹി യഹ്ദി ബിഹി മൻ യശാ
ومن يضلل الله فما له من هاد വിശുദ്ധ ഖുർആൻ സന്ധിച്ച് കേൾക്കുന്ന സമയത്ത് അവരുടെ മനസ്സും അതേപോലെ ശരീരവും അതിന് പാകപ്പെടുന്ന അതിൽ നിന്ന് രോമാഞ്ചമുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് അവരെത്തും എന്ന് അള്ളാഹു തആല തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഖുർആനിന്റെ ഉപഭോക്താക്കളായിട്ടുള്ള അതിന്റെ നന്മ ഉൾക്കൊള്ളാൻ തയ്യാറായ ആളുകളെ പറ്റി പറഞ്ഞപ്പോ അതഫ ബിദിക്കിരി ഹാലിൽ അഷ്ഖിയായി പരാജയികളുടെ അവസ്ഥ കൂടി അതിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് അള്ള പറയാണ് അല്ലദീന ആയറന്നുവാരിൽ എന്തിഫായി വിസമായി കലാമില്ല അള്ളാഹുന്റെ ഖുർആൻ കേട്ടുകൊണ്ട് ഫലം ഉപകാരം ലഭിക്കുന്നതിനെ തൊട്ട് തിരിഞ്ഞുകളഞ്ഞ ആളുകളെ സംബന്ധിച്ച് വാക്കബലു അവർ ആ ഖുർആനിൽ നിന്ന് തിരിഞ്ഞുകളയാൻ കാരണം എന്താ വാക്കബലു അലസ്തിമായിൽ മസാമീരി വൽഗിനാഇബില്ലാനിറബി സംഗീതോപകരണങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള പാട്ടിലും അതേപോലെയുള്ള സംഗതികൾ ശ്രദ്ധിക്കുന്നതിലും ഒക്കെ അവർ മുന്നിട്ട് വരികയും അത് കേട്ടപ്പോൾ അവർക്ക് പിന്നെ ഖുർആൻ ശ്രദ്ധിക്കുന്നത് അരോചകമായി തോന്നുകയും ചെയ്തിട്ടുള്ള ആളുകൾ അവർ പരാജയപ്പെട്ടവരാണ്. അവരെ കുറിച്ചുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അതാണ് മുഅ്മിനീൻ നാസി ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് മൻ ചിലർ യഷ്തരി അവർ വിലക്ക് വാങ്ങുന്നു ലഹുവൽ ഹദീസി വിനോദ വാർത്തകളെ വിലക്ക് വാങ്ങുന്നു. ഇവിടെ വിനോദ വാർത്തകളെ വിലക്ക് വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് ഈ വിനോദ വാർത്ത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് സംബന്ധമായി വിവിധ വ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സംഗീത ഉപകരണങ്ങൾ, സംഗീതം അതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ അതൊക്കെ തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു വളരെ കർശനമായി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സംഗീതോപകരണങ്ങളും സംഗീതവുമാണ് എന്ന് അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ട് 3 തവണ ആവർത്തിച്ചു പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്നെ തഫ്സീറിൽ അതുപോലെ തന്നെ മറ്റു പല മഹാന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ആ സംഗീതവും അതേപോലെ തന്നെ സംഗീതോപകരണങ്ങളും അത് സമൂഹത്തിന് വലിയ ആത്മീയമായിട്ടുള്ള അപജയത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്ന സംഗതിയാണ് എന്ന് എത്രയോ സ്ഥലങ്ങൾ നമുക്ക് കാണാം. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്, അവസാന കാലമാകുമ്പോൾ ലോകത്ത് തീക്കാറ്റ് വരെ പ്രതീക്ഷിക്കേണ്ടി വരുന്ന ദുരന്തങ്ങളിലേക്ക് എത്തിക്കുന്ന 15 കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞുകൊണ്ടുള്ള ഒരു ഹദീസ്. ആ 15 കാര്യങ്ങൾ എണ്ണി പറയുന്നതിൽ ഒന്ന് ബഹുമാനപ്പെട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് രാഗം മടിച്ചു പാട്ടുപാടുന്ന ആ സംഗീതോപകരണങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് പാട്ടുപാടുന്ന സ്ത്രീകൾ പ്രത്യക്ഷപ്പെടുക എന്നതാണ്. അപ്പൊ അതൊരു ദുരന്തമാണ്, നന്മയിൽ നിന്ന് സമൂഹം തെറ്റിപ്പോകുന്ന. ഇപ്പോഴും നമുക്കറിയാം ഖുർആൻ ശ്രദ്ധിക്കുന്നില്ലാത്ത അതേപോലെ തന്നെ നല്ല കാര്യങ്ങളോടൊന്നും താല്പര്യമില്ലാത്ത ആളുകൾ പലപ്പോഴും ഈ മ്യൂസിക്കിനും അതേപോലെ തന്നെ തെറ്റായ വാക്കുകൾക്കുമൊക്കെ അടിമപ്പെട്ടിട്ടുള്ള ആളുകളായിരിക്കുമെന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വെറും സംഗീതവും പാട്ടും മാത്രമല്ല, ഗുണകരമല്ലാത്ത എല്ലാ സംഗതികളും ഈ പറഞ്ഞ തെറ്റായ വിനോദം എന്ന് പറഞ്ഞതിന്റെ പരിധിയിൽ വരും എന്ന് ബഹുമാനപ്പെട്ട വ്യാഖ്യാതാക്കൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഫൈലാവി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ വളരെ വിശദമായി തന്നെ ഈ കാര്യം വിശദീകരിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാനവറുകൾ പറയുന്നുണ്ട് ഇവിടെ വിനോദ വാർത്ത എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മായ് ഉൽഹി അമ്മായാനി അവൻ പരിഗണിക്കേണ്ടതിൽ നിന്ന് അവന്റെ ശ്രദ്ധ തിരിച്ചുകളയുന്ന എല്ലാമാണ്, അത് വാക്കാലുള്ളതാവട്ടെ അല്ലാത്ത നിലക്കുള്ളതാവട്ടെ അതല്ല. അപ്പൊ സംഗീതോപകരണങ്ങൾ കേട്ടുകൊണ്ടുള്ള പാട്ടും അതേപോലെ തന്നെ സംഗീതങ്ങളും കേട്ട് അതിന് അഡിക്റ്റായി അതിൽ മുഴുകിയിട്ട് മനുഷ്യന്മാരെന്ത് ചെയ്യുന്നു, അവർ ഖുർആൻ കേൾക്കാൻ തയ്യാറാകാത്ത അവസ്ഥ വരുന്നു. അതൊരു ഉദാഹരണമാണ്. എന്നാൽ അതുമാത്രമല്ല, മനുഷ്യൻ ശരിക്കും അവൻ ആവശ്യമുള്ള സംഗതികളിൽ നിന്ന് അവന്റെ ശ്രദ്ധ തിരിക്കുന്നതൊക്കെ ഈ കൂട്ടത്തിൽ പരിഗണിക്കപ്പെടേണ്ടതാണ്. എന്നിട്ട് ഇമാം ബൈലാവി തങ്ങൾ പറഞ്ഞു, കല്ല ഹാദീസില്ലത്തീല അസ്ലലഹ വൽ അസാതീരില്ലത്തീൽ അച്ചിബാറ ബിഹ വൽ മവാഹിക്ക് ഫുദൂലിൽ കലാം. ഒരടിസ്ഥാനവുമില്ലാത്ത വർത്തമാനങ്ങൾ, അതുപോലെ തന്നെ പരിഗണിക്കേണ്ടതില്ലാത്ത കെട്ടുകഥകൾ, അതുപോലെ തന്നെ വെറുതെ ചിരിപ്പിക്കാനുള്ള മാർഗങ്ങൾ, അനാവശ്യ സംസാരങ്ങൾ, ഇപ്പറഞ്ഞതെല്ലാം ഈ ലഹുവുൽ ഹദീസ് എന്ന് പറഞ്ഞതിന്റെ പരിധിയിൽ വരുന്നതാണ്. അത് വെറും സംഗീതം മാത്രമല്ല, പക്ഷെ സംഗീതവും ആ കൂട്ടത്തിൽ പരിഗണിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ മോശമായി സംഗീതത്തിന്റെ അവസ്ഥ, അതുമായി ബന്ധപ്പെടുന്ന ആളുകളുടെ അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദേഷ്യത്തിലേക്ക് എത്തിക്കും വിധത്തിലുള്ള ദുരന്തമാണത് എന്ന് കണിശമായി തന്നെ വിശ്വാസി സമൂഹത്തെ വാൺ ചെയ്തിട്ടുണ്ട് എന്നത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷെ മാറിയൊരു കാലഘട്ടം, മാറിയൊരു സാഹചര്യം,
നമ്മൾ എല്ലാവരും ചിന്തിക്കേണ്ടത് സംഗീതോപകരണങ്ങളും അതുവെച്ചുള്ള പാട്ടുകളും ഒക്കെ ആളുകൾക്ക് ഇന്ന് വലിയ ഇഷ്ടവും താല്പര്യവുമാണ്. അതിനുവേണ്ടി സമയം കളയാൻ, അതിനുവേണ്ടി എത്ര ടൈമും ഉപയോഗപ്പെടുത്താൻ യാതൊരു മടിയുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് സമൂഹം മാറുകയാണ്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജനങ്ങളുടെ കൂട്ടത്തിൽ ചില വിനോദ വാർത്തകൾ വിലക്ക് വാങ്ങുന്നവരുണ്ട് എന്ന് ഖുർആൻ ഇവിടെ പറയുകയാണ്. ഇവിടെ വിലക്ക് വാങ്ങുക എന്ന് പറയുന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ വിലക്ക് വാങ്ങുക എന്ന് പറഞ്ഞതിന് പൈസ കൊടുത്ത് വാങ്ങുക എന്ന് മാത്രം അർത്ഥം വെക്കേണ്ടതില്ല. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ തന്നെ അത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇമാം ഖത്താദ റളിയല്ലാഹു പറഞ്ഞു, അള്ളാഹു താല ഇവിടെ വിലക്ക് വാങ്ങുക എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അവിടെ ശരിക്ക് കച്ചവടം നടക്കണ്ടേ എന്ന് വരുത്താൻ പറ്റുമോ? അവിടെ ശരിക്ക് കച്ചവടം നടക്കേണ്ട ഒരു സംഗതി ഉണ്ടോ? അങ്ങനെ വന്നോളന്നൊന്നുമില്ല. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ചിലപ്പോ പൈസ കൊടുത്തിട്ടാവില്ലല്ലോ, പൈസ കൊടുത്തിട്ടാവില്ലല്ലോ സംഗീതം കേൾക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരം വേണ്ടാത്ത വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നത് സംഗീതം പിന്നെ പൈസ കൊടുത്തിട്ടൊന്നും ആവണം എന്നില്ല. അപ്പൊ അവിടെ വാങ്ങുക എന്നുള്ള ഈ ഷിറാദ് എന്ന ഒരു കച്ചവടത്തിലേക്ക് സൂചിപ്പിക്കുന്ന പദപ്രയോഗം അതെങ്ങനെ വന്നു എന്ന ചർച്ചയില് ബഹുമാനപ്പെട്ടവർ ഖത്താദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന എന്താ, വലാക്കിൻ ഷിറാഹു, ഇവൻ വാങ്ങുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇസ്തിഹ്ബാബുഹു, അതിനവൻ ഇഷ്ടപ്പെടുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ബിഹസബിൽ മർഇ മിനൽ ളലാലത്തി അൻ യഖ്താര ഹദീസുൽ ബാത്തിലി അലാ ഹദീസിൽ ഹഖ്ഖി. ഒരു മനുഷ്യൻ അവൻ വഴികേടിലെത്താൻ എന്തു മതി, ശരിയായ വാർത്തകൾക്ക് പകരം അസത്യമായ വാർത്തകളെ അവൻ തെരഞ്ഞെടുക്കുന്നു, സെലക്ട് ചെയ്യുന്നു. അതേപോലെ അലമായം പണം, ഉപകാരമുള്ളതിനെ വിട്ടിട്ട് ഉപദ്രവമുള്ളതിന്റെ പിന്നാലെ പോകുന്നു. അതൊക്കെ ഇതിൽപ്പെട്ടതാണ്. അപ്പൊ ഇത്തരം സംഗതികളോട്, ഇത്തരം അധാർമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന, അതിനെ ഇഷ്ടപ്പെടുന്ന അവസ്ഥ തന്നെയും ഈ പറഞ്ഞ കച്ചവടത്തിന്റെ പരിധിയിലാണ് ബഹുമാനപ്പെട്ട ഇസ്ലാം പരിഗണിച്ചിട്ടുള്ളത് എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സംഗീതം ഒരു പ്രശ്നമല്ലാതായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ വിശ്വാസി സമൂഹം ശരിക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശ്രദ്ധയിൽ നിന്ന് നമ്മളെ തെറ്റിച്ചു കളയുന്ന, അതേപോലെ തന്നെ പടച്ചതമ്പുരാന്റെ ഓർമ്മയിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ടും അത് മനസ്സിലാക്കിക്കൊണ്ടും ഒക്കെ മനസ്സ് നന്നാവാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒക്കെ മനുഷ്യനെ തെറ്റിക്കുന്ന, അവനസിന്റെ ശ്രദ്ധ തിരിച്ചു കളയുന്ന അതിഗുരുതരമായിട്ടുള്ള ദുരന്തമാണ് ഇത്തരം സംഭവങ്ങളിലൂടെ നടക്കാൻ പോകുന്നത് എന്ന് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ വിനോദ വാർത്തകൾ വിലക്ക് വാങ്ങി അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ഒരറിവുമില്ലാതെ ജനങ്ങളെ വഴിപേപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ, അഥവാ ഇത്തരം സംഗീതോപകരണങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും അതുപോലെ തന്നെ അടിസ്ഥാനമില്ലാത്ത വാർത്തകൾ പറഞ്ഞുണ്ടാക്കിയും അതുപോലെ ആളുകളെ ചിരിപ്പിക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നവരൊക്കെ പലപ്പോഴും സത്യത്തിന്റെ റൂട്ടിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളയാൻ ഇതൊക്കെ മാധ്യമമാക്കുന്നത്, ഉപയോഗപ്പെടുത്തുന്നത് അത് സംബന്ധമായിട്ട് യാതൊരു അറിവുമില്ലാതെയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ലഹുൽ ഹദീസ് എന്ന് പറഞ്ഞതിന്റെ പരിധിയിൽ ബഹുമാനപ്പെട്ട ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ചിലർ ശിർക്കിന വരെ ആ ഗണത്തിൽപ്പെടുത്തി പരിചയപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അതൊക്കെ വ്യാഖ്യാനമാകുന്നതിന് വിരോധമൊന്നുമില്ല. സത്യത്തിൽ നിന്ന് തെറ്റിക്കുന്നതെല്ലാം ഇവിടെ പരാമർശ വിഷയമാണ് അല്ലെങ്കിൽ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ വ്യാപകമായ അർത്ഥം, ശരിക്ക് പകരം തെറ്റിന്റെ റൂട്ടിനെ സെലക്ട് ചെയ്യുന്ന സമീപനം സ്വീകരിക്കുന്നവർ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിലേക്ക് എത്താനുള്ള സകല സംഗതികളെയും അതിനവർ പരിഹാസപാത്രമാക്കുകയാണ്. അതൊക്കെ ഈ കാലത്ത്, ഈ മാറിയ കാലത്ത് എന്താണ് അതുകൊണ്ട് കാര്യം, ഖുർആൻ കൊണ്ട് എന്ത് കാര്യം? അതൊക്കെ 1400 കൊല്ലം മുമ്പുള്ള തിയറികൾ പറയുകയാണ്. നമ്മളിവിടെ വലിയ മാറിയ നൂറ്റാണ്ടിൽ വലിയ പുരോഗതിയുടെ പടവുകൾ ചവിട്ടിക്കേറിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ വായിൽ കൊള്ളാത്ത വാക്കുകൾ പറയുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ പരിഹാസപാത്രമാക്കുകയാണ് അള്ളാഹുവിന്റെ മാർഗത്തിന്റെ എല്ലാ വഴികളെയും. അത്തരക്കാരായ ആളുകളെ കാത്തിരിക്കുന്നത് ഉലായിക്കലഹും അദാബും മുഹീൻ, അവർക്ക് അതിന്യമായ അപമാനകരമായ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു തആല പറഞ്ഞു. എന്നിട്ട് അത്തരക്കാരായ ആളുകളുടെ അടയാളം അള്ളാഹു ചൂണ്ടിക്കാണിച്ചതാണ് വൈദാ തുത്തിലാലഹി ആയാത്തുന, നമ്മുടെ വചനങ്ങൾ അവരുടെ മേൽ ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ വല്ല മുസ്തക്ബിറൻ, അവൻ അഹങ്കരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു പോകുന്നതാണ്. അതായത് അത് കേൾക്കാൻ എനിക്ക് നേരമില്ല, അല്ലെങ്കിൽ അതൊന്നും ഈ കാലഘട്ടത്തോട് യോജിച്ചതല്ല, ഇതൊന്നും ബുദ്ധി നമ്മുടെ യുക്തിക്ക് പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ചവൻ പിന്തിരിഞ്ഞു പോകും. കാലം യസ്മഹ, ആ വചനങ്ങളെ അവൻ കേട്ടിട്ടില്ലാത്തതുപോലെ, അതായത് അവന്റെ പെരുമാറ്റം കണ്ടാൽ അത് അവൻ ശ്രദ്ധിച്ചില്ല, അവൻ കേട്ടില്ല എന്നാ തോന്നുക. അല്ലെങ്കിലോ കാന്നഫിയുദുനൈഹി വഖറ, അവന്റെ രണ്ടു ചെവികളിലും രണ്ട് കാതുകളിലും ഒരു മൂടി അടപ്പുള്ളതുപോലെ,
ചെവി അടച്ചു പിടിച്ചാൽ പിന്നെ പുറത്തുനിന്നൊന്നും ശബ്ദങ്ങൾ കേൾക്കാത്തൊരവസ്ഥയിലുള്ളതുപോലെ അല്പം പോലും ഒരു പോസിറ്റീവ് റെസ്പോണ്ട് ഇതിനോട് കാണിക്കാതെ അവൻ പിന്തിരിഞ്ഞു പോകുന്നു. എന്നാൽ അത്തരക്കാർക്ക് ഫബശ്ശിർഹു, അങ്ങനെ പിന്തിരിഞ്ഞു പോകുന്നവന് തങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക, വേദനയേറിയ ശിക്ഷയെ സംബന്ധിച്ച്. അതായത് അത്തരക്കാരെ കാത്തിരിക്കുന്നത് അതിഗുരുതരമായിട്ടുള്ള ശിക്ഷയാണ് എന്ന് ചുരുക്കം. അത് പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളുടെ നേട്ടങ്ങൾ ഒന്നുകൂടി പറഞ്ഞു. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, നിശ്ചയം സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ, ലഹും ജന്നാത്തുൻ നഈം, അവർക്ക് സുഖാനുഭൂതിയുടെ സ്വർഗത്തോപ്പുകളുണ്ട്, അവർക്കവിടെ വലിയ സന്തോഷമാണ്. ഖാലിദീന ഫീഹാ, അതിലവർ നിത്യവാസികളായി നിലക്ക്. വഅദല്ലാഹി ഹഖ, ഇത് അല്ലാഹു സുബ്ഹാനഹു വതആലന്റെ സത്യവാഗ്ദാനമാണ്, ഒരിക്കലും തന്നെ ആ വാഗ്ദാനം അല്ലാഹു തആല ലംഘിക്കുകയില്ല. വഹുവൽ അസീസുൽ ഹക്കീം, അവനവന്റെ തീരുമാനം നടപ്പാക്കാൻ പദാവിയും യുക്തിയുക്തം പ്രവർത്തിക്കുന്നവരുമാണ്. അപ്പോ യജമാനായ റബ്ബിന്റെ കൽപ്പനകൾക്ക് അനുസരിക്കാൻ ചെവി കൊടുക്കാൻ തയ്യാറില്ലാത്ത ആളുകൾക്ക് ഗുരുതരമായ ശിക്ഷയുണ്ടെന്നും, എന്നാൽ അള്ളാഹുന്റെ കൽപ്പനകൾക്ക് വഴങ്ങി ജീവിക്കാൻ തയ്യാറുള്ള സത്യവിശ്വാസിക്ക് വലിയ സുഖങ്ങളുടെ സംവിധാനങ്ങളാണ് അള്ളാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ളതെന്നും പടച്ചതമ്പുരാൻ ഇവിടെ രേഖപ്പെടുത്തുന്നു. അപ്പൊ ബുദ്ധിയുള്ള മനുഷ്യൻ അനന്തമായ പാരത്രിക ജീവിതത്തിൽ ഈ താൽക്കാലിക സുഖത്തിന് വേണ്ടി ഇവിടെ നമ്മൾ സത്യത്തെ അവഗണിച്ച് പുറംതള്ളി മുന്നോട്ട് പോകുന്ന ബുദ്ധിശൂന്യത കാണിക്കാതിരിക്കുകയാണ് വേണ്ടത്. മറിച്ച് അവന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് അവൻ ചിന്തിക്കണം. ഈ ക്ഷണഭംഗുരമായ ജീവിതത്തിന്റെ താൽക്കാലിക സന്തോഷങ്ങളും താൽക്കാലിക വികാരങ്ങളും അതിനുവേണ്ടിയുള്ള നെട്ടോട്ടവുമല്ല ഒരു മനുഷ്യന്റെ ജീവിതം കൊണ്ട് അവൻ സ്വായത്തമാക്കേണ്ടത്. അനന്തമായ പാരത്രിക ജീവിതത്തിന്റെ സന്തോഷങ്ങളും സുഖങ്ങളും നേടാൻ ശ്രമിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ വബാരക അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.